ഇവനെ ഇതെന്നേക്കാൾ കഷ്ടമാണല്ലോ ഒന്ന് നിർത്തറ ഒരു പെണ്ണിനെ കിട്ടിയപ്പോ നിനക്ക് ഇപ്പോ എന്നെ വേണ്ടതായല്ലേ ഒന്ന് പോടാ അവിടുന്ന് എനിക്ക് ഇപ്പോഴൊന്നും കല്യാണം വേണ്ട ബിൽ ഗേറ്റ്സിനേക്കാൾ വലിയ സോഫ്റ്റ്വെയർ കിംഗ് ആകുക എന്നതാണ് എന്റെ ലക്ഷ്യം കല്യാണം കഴിച്ചാൽ ഒന്നും നടക്കില്ല എന്നൊക്കെ വീമ്പിളക്കിയിട്ട് ഇപ്പോ ഒരു പീറ പെണ്ണിന്റെ ഫോട്ടോ കണ്ടപ്പോ തലയും കുത്തി വീണ് നടന്നു സംഗതി ശരിയാ ആദ്യമൊക്കെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ അമ്മ എന്റെ പുറകെ നടന്നപ്പോ രണ്ടു മൂന്ന് വർഷം ഞാൻ തടിതപ്പി നടന്നു പക്ഷെ എന്തോ ഈ കുട്ടിയുടെ ഫോട്ടോ കണ്ടപ്പോ മനസ്സിലെവിടെയോ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു പെണ്ണിന്റെ മുഖം പോലെ ആ അതാണ് ഫ്രോയിഡിന്റെ തിയറി അതെന്തോന്നു അയ്യേ അതുപോലും അറിയില്ലേ ആ അത് കുറച്ച് അഡൽസ് ഓൺലി വെൽ ഐ ആം ഗോയിങ് ടു ആസ്ക് യു സം ക്വസ്റ്റ്യൻസ് ചോദിക്കൂ നീ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ ഇല്ല ഓക്കെ ഏതെങ്കിലും പെണ്ണിനെ കൊണ്ട് പുറത്തു പോയിട്ടുണ്ടോ ആ ആരേ അമ്മ അമ്മുമ്മ അച്ഛമ്മ കുഞ്ഞമ്മ വലിയമ്മ തിരുമണ്ട ആരെങ്കിലും വളച്ച് നീ പുറത്തു കൊണ്ടുപോയിട്ടുണ്ടോ അങ്ങനൊന്നുമില്ല ആ എന്നാ നീ ഇപ്പൊ കേട്ടണ്ട സമയമാകുമ്പോ ചേട്ടൻ പറയാം ഓ പിന്നെ എല്ലാരും ഇവിടെ പ്രേമിച്ച് വിളിച്ചോക്കെയല്ലേ കല്യാണം കഴിക്കുന്നത് നീ ഒന്ന് പോടാ അവിടുന്ന് ഇതൊക്കെ തന്നെ നിന്റെ പ്രശ്നം ആട്ടെ നിന്റെ സുന്ദരി എന്തു ചെയ്യുന്നു ഇവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുക ഫൈനൽ ഇയർ ഇലക്ട്രോണിക്സിന് ആ ബെസ്റ്റ് എറണാകുളത്ത് ഫൈനൽ ഇയർ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥിനി പിടിച്ച കിട്ടാത്ത സാധനമായിരിക്കും നിന്നെ പഴന്തുണി ചുരുട്ടണ പോലെ ചുരുട്ടി കൂട്ടും നീ ഒന്ന് പോടാ ഇവിടെ അങ്ങനൊന്നും ആയിരിക്കില്ല ഇവള് നല്ല തറവാട്ടി പിറന്ന പെണ്ണാ കേരളത്തിലെ നമ്പർ വൺ ബിസിനസ് സ്ഥാപനമായ ആർ കെ എന്റർപ്രൈസസിലെ കൃഷ്ണനായരെ കുറിച്ച് കേട്ടിട്ടില്ലേ അയാളുടെ മകളാ അയാളുടെ മോളാ എന്താ നിനക്ക് അയാളെ അറിയാമോ അറിയാവോന്ന് ചോദിച്ചാ അയാൾ ആളത്ര ശരിയല്ല ഓ നീ അയാളുടെ അടുത്ത് പോലെ തരികട ഒപ്പിച്ച് കാണും എന്ത് തരികട എനിക്ക് അയാളെ പരിചയമുണ്ട് അത്രേ ഉള്ളൂ എടാ വിഷയം അതല്ല രണ്ടു മൂന്ന് വർഷങ്ങൾക്കകം നമ്മുടെ കമ്പനി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയൊട്ടാകെ തഴച്ചു വളരണം അതാണ് എന്റെ സ്വപ്നം എന്ന് നിനക്കറിഞ്ഞൂടെ ആവശ്യത്തിലും അതിലധികവും സ്വപ്നം കണ്ടിട്ടതിനാണ് ഹരീന്ദ്രൻ ഈ സ്റ്റാർലൈൻ സോഫ്റ്റ്വെയർ ഇൻകോർപ്പറേറ്റ്സ് ഇതുവരെ എത്തിച്ചത് ആണല്ലോ അതുകൊണ്ട് തന്നെയാ പറഞ്ഞത് അത് നിലനിർത്തണമെങ്കിൽ ഉടനെ ഒന്നും ഒരു പ്രാരാബ്ധത്തിൽ ചെന്ന് ചാടരുത് ഇനി അഥവാ കല്യാണം കഴിച്ചേ അടങ്ങൂ എന്നുള്ളതാണെങ്കിൽ അതിനും വഴിയുണ്ട് എന്തു വഴി എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ പാകത്തിന് കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിന്റെ ബ്രെയിനായ ഈ ജി കെ എന്ന ഗോപാലകൃഷ്ണനെ നിയമിക്കുക പിന്നെ നീ ഹണി മൂണോ ഹണിയില്ലാത്ത മൂണോ എന്താന്ന് വെച്ചാൽ ആഘോഷിക്കേ കമ്പനി വളർത്തിയെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു കറക്റ്റ് നമ്മുടെ കമ്പനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഇനി ഒരു ഡയറക്ടറിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എടാ നീ എനിക്ക് വാക്ക് തന്നിട്ടുള്ളതാ അത് മറക്കരുത് നിന്റെ കമ്പനി ഡയറക്ടർ എന്ന സ്വപ്നം നമുക്ക് പിന്നീട് പരിഗണിക്കാം ഇപ്പൊ എന്തു മതി എന്ന സുന്ദരിയെ പെണ്ണ് കാണുന്നതിന് മുമ്പ് എനിക്ക് നേരിട്ട് കണ്ടെന്ന് സംസാരിക്കണം അതിനുള്ള വഴി പറയടാ അത് നീ പേടിക്കണ്ട അത് ഞാൻ ഇപ്പൊ തന്നെ തപ്പിക്കൊണ്ട് അങ്ങനെ നീ തപ്പി സഹായിക്കണ്ട നിന്റെ ഫ്രണ്ട് പൂജയെ വിളിക്കെ അവള് പോയി എന്തിനെ കണ്ട പൂജ കണ്ടിട്ട് ലെസ്ബിയൻ മാരേജ് നിന്നെ പ്രേമിക്കുന്ന പെണ്ണല്ലേ അവളൊക്കെ ലെസ്ബിയൻ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ ഇത് ഞാൻ പറഞ്ഞേക്കാം എടാ അഞ്ചു മണിക്ക് ആ പിള്ളേൻ ഗ്രൂപ്പിനെ കാണാൻ നേരിട്ടിട്ടുണ്ട് എനിക്ക് അവന്മാരത്ത് പോകാൻ വയ്യ നീ ഒന്ന് ചെല്ലടാ പ്ലീസ് നിനക്ക് എന്താ പോയാലേ എടാ അവന്മാരെ നാണം കെട്ട ബാർഗെയിനിങ് നടത്തുന്ന പരമ എച്ചുകളാ അതുകൊണ്ട് നീ ഒന്ന് ചെല്ലടാ പ്ലീസ് എച്ചുകളുടെ അടുത്ത് പോവാൻ എച്ചുകൾ അല്ലേ അതെ എടാ നീ പോയിട്ട് വാ ഞാൻ പൂജയെ കണ്ട് കാര്യം പറഞ്ഞോളാം എടാ അവള് സഹായിക്കില്ലല്ലേ പിന്നെ ആർക്കും എപ്പോഴും എങ്ങനെയും എന്റെ പൂജയെ സമീപിക്കാം സഹായം ഗ്യാരണ്ടി എന്റെ ബോയ്ഫ്രണ്ട് ജി കെയുടെ അഭിപ്രായം തെറ്റാ കേട്ടോ ഈ പെണ്ണുരും പെട്ടാലെന്ന് കേട്ടിട്ടില്ലേ ആ ഇനത്തിൽ പെട്ടവളാ ഞാനിന്ന് ഫ്രണ്ട്സ് പറയാറുണ്ട് ജീവിത സാഹചര്യങ്ങൾ എന്നെ അങ്ങനെ ആക്കിയതെന്ന് കൂട്ടിക്കും പിന്നെ കണ്ടാൽ ഈ ഡ്രസ്സും ചാടിയൊക്കെ എന്റെ തൊഴിലിന്റെ ഭാഗമാണ് കേട്ടോ ഒരു പോപ്പ് സിംഗർക്ക് ഇതൊക്കെ കൂടിയേ തീരൂ എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും ശരി ടീം സ്പിരിറ്റോടെ കളിക്കുന്ന ഒരു ക്രിക്കറ്റ് പ്ലെയറെ പോലെ ജീവിതത്തെ നേരിടാനാണ് ഈ പൂജ വാസുദേവന്റെ തീരുമാനം തീരുമാനം അവിടെ അമ്മയുടെ ഒരു പൂജ അവളെയല്ലേ അവിടെ അച്ഛൻ വാസുദേവൻ എന്ന് പറഞ്ഞ് തെണ്ടിയാ തല്ലേണ്ടത് അവൻ എന്തിനു കൊള്ളാം ആൽക്കാശിന് ഗുണമില്ലാത്ത പിച്ചക്കാരൻ അവനെ അവന്റെ മോളെ ഞാൻ കൊല്ലും ഇപ്പൊ കൊല്ലും ഇന്ന് കൊല്ലുമോ എന്നാ കൊല്ല് എന്നെ തന്നെ ആദ്യം കൊല്ല് ആരെയും ഇപ്പൊ കിടന്ന് ചീത്ത വിളിച്ചേ നിന്റെ അച്ഛന് ആ തെണ്ടി വാസുദേവനെ ചോണയുണ്ടെങ്കി ഒന്നുകൂടെ അയാളെ ചീത്ത വിളിക്കാമോ ഇല്ല എന്തേ പൂജയുടെ അച്ഛൻ അത്തണ്ടി വാസുദേവൻ ഈ ഞാനായതുകൊണ്ട് ഒരു പെക്ക് റം കിട്ടിയില്ലെങ്കിൽ ഈ അച്ഛൻ തലയെ ഉണ്ടകയറ്റി ചത്തുകളയും എന്നൊന്ന് ചത്തി നീ അടി എന്റെ പൊന്നു മോള് മരിക്കാൻ നേരത്ത് തിരുനെച്ച് വെള്ളം തരുമ്പോ റമ്മയാകാവൂ കേട്ടോ ആര് ബെല്ലടിക്കുന്നു മോള് പോയി നോക്ക് അച്ഛനും ഒന്ന് ചെലുത്തിയിട്ട് വരാം ഈ പാവങ്ങളുടെ വീട്ടിലോട്ടൊക്കെ വലിയ മുതലാളിമാര് വരുവോ വെറുതെ കളിയാക്കല്ലേ പൂജ ഇപ്പൊ താമസിക്കുന്ന ഈ വാടക വീട്ടിലാണെങ്കിലും എന്റെ ജി കെ കല്യാണം കഴിച്ചു കഴിയുമ്പോ താനും വലിയ പണക്കാരിയാവില്ലേ അതിനും ഈ മുതലാളിയുടെ അനുഗ്രഹം വേണമെന്നല്ലേ ജി കെ പറയുന്നത് എന്റെ അനുഗ്രഹം ജി കെക്കോ
അവനിപ്പോ എന്റെ ഗുരുവായിരിക്കല്ലേ. ഞാനിപ്പോ വന്നത് പൂജയുടെ അനുഗ്രഹം തേടിയാ. കാര്യത്തിലോട്ട് കടക്കാം. സംഗതി പെണ്ണു കേസല്ലേ. ജി കെ എന്നെ വിളിച്ച് കാര്യമെല്ലാം പറഞ്ഞു. പക്ഷേ ഇതിന് കമ്മീഷൻ കുറച്ച് കൂടും കേട്ടോ. ഓക്കെ ഓക്കെ, ആസ് യു വിഷ്. എന്തായാലും പെണ്ണ് കാണുന്നതിന് മുമ്പ് ആ കുട്ടിയെ നേരിട്ടൊന്ന് കണ്ട് സംസാരിക്കാമെന്ന് കരുതി. യു ഹാവ് ടു ഹെൽപ് മീ ഫോർ ദാറ്റ്. അപ്പോ പെണ്ണ് ഓക്കെ ആണെങ്കിൽ കല്യാണം ഉടനെ ഉണ്ടാവുമോ? അത് പറയാൻ പറ്റില്ല. ഓക്കെ ആണെങ്കിൽ ചിലപ്പോ ഉടനെ തന്നെ ഉണ്ടാവും. ഓ മൈ ഗോഡ്, സ്ത്രീ വിദ്വേഷയെ നടന്ന ആള് നിമിഷം കൊണ്ട് പെണ്ണ് കിട്ടാൻ തീരുമാനിച്ചോ? ആ സുന്ദരിക്കുട്ടിയുടെ കയ്യിലെന്താ, വല്ല കൂടോത്രം ഉണ്ടോ? കൂടോത്രം ഒന്നുമല്ല, എന്തോ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. പിന്നെ കല്യാണം പോലെയുള്ള കാര്യങ്ങൾ മനസ്സ് പറഞ്ഞാ പിന്നെ മാറ്റി വെക്കരുന്ന്. പൂജയുടെ അഭിപ്രായം എന്താ? അവിടെ അഭിപ്രായം എന്തോ ചോദിക്കാൻ, ഇത് ലോട്ടറിയല്ലേ ലോട്ടറി. ഐ ആം ഹാപ്പി അബൗട്ട് മൈ ഡിയർ ഡോട്ടർ. സത്യമാണോ മിസ്റ്റർ ഹരിചന്ദ്രൻ ഞാൻ ഈ കേൾക്കുന്നത്? എന്റെ മരുവനായി നിങ്ങൾ വരുന്നു. ഇതിൽപ്പോ ഒരു ഭാഗ്യം എനിക്ക് ഇത് വരാന്. സാറി പാടിപ്പാടി ഉഴുത്തിയാണോ മോളെ? ഹരീന്ദ്രന്റെ ആ ഫ്രണ്ട് ഉണ്ടല്ലോ ഗോവാലേഷ്, അവനൊരു കഞ്ഞിയാണ്. സംസ്കാരമില്ലാതെ നാറി. അവൻ എന്റെ പെണ്ണിനെ കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് കരുതി മനസ്സുരുകി മനസ്സുരുകയാണ് ഞാൻ ഇപ്പോഴുമായത്. എന്തുകൊണ്ട് പെർഫെക്റ്റ് മാച്ച് നിങ്ങൾ രണ്ടുപേരുമാണ്. അപ്പോ നിങ്ങളുടെ കല്യാണം എപ്പോഴാണെന്നാണ് പറഞ്ഞു? അയ്യോ ഡാഡി, ഞങ്ങളുടെ കല്യാണ കാര്യത്തെ പറ്റി അല്ല പറഞ്ഞോണ്ടിരുന്നത്. ഹരീന്ദ്രൻ ഒരു കല്യാണാലോചന വന്നു, അതിനെ പറ്റിയാ. അച്ഛൻ കള്ളിന്റെ പുറത്ത് പറഞ്ഞതാ, സോറി. ഞാൻ തെറ്റിദ്ധരിച്ചു. ഒരു നിമിഷത്തേക്കാണെങ്കിൽ റമ്മിൽ നിന്ന് സ്വാച്ചിലേക്ക് മാറാമെന്ന് ഞാൻ വെറുതെ മോഹിച്ചു. ഐ എം സോറി മിസ്റ്റർ ഹരീന്ദ്രൻ. എന്റെ മോഹം വളരെ ചീപ്പായി പോയല്ലേ. ഞാൻ ബോറടിപ്പിക്കില്ല, എങ്കിലും ഞാൻ ഒരു വാക്ക് പറയട്ടെ. ഹരീന്ദ്രൻ അറിയോ, കൊട്ടാരം പോലുള്ള 3 ബംഗ്ലാവുകളും 4 മെർസിഡസ് ബെൻസും 2 BMW ഉണ്ടായിരുന്നു എനിക്ക്. ഇവിടെയല്ല, അങ്ങ് ഗൾഫിൽ. 10 ക്ലാസ് വരെ എന്റെ മോള് സ്വർണ പാത്രത്തിൽ ആഹാരം കഴിച്ചിരുന്നത്. വേൾഡിലെ 1 ബിസിനസ്സുകാരനെ മാറുമായിരുന്നു ഞാൻ. ചതിയായിരുന്നില്ലേ ചതി? അത് നിറയേറ്റ അറിഭിഷേക് എന്നെ ചതിച്ചു. അതിന് കൂട്ടു നിൽക്കാൻ എന്റെ മലയാളി സുഹൃത്തു. എല്ലാം പോയില്ലേ, ദുബായിലെ ജയിലെല്ലാം അടച്ചു കേട്ടപ്പോ എവിടെ അമ്മ രംഗ ഒട്ടിച്ചത്തു. ഇന്നതേ എന്റെ മോള് ഹോട്ടലിൽ പോയി പാട്ട് പാടി ആളുകളെ രസിപ്പിച്ചിട്ട് വേണം എനിക്ക് 2 പേക്ക് അടിക്കാൻ. വാട്ട് എ ലൈഫ്. ഐ'm സോറി അബൗട്ട് ദാറ്റ്. ദാറ്റ്സ് ഓക്കേ. വിഷമമുള്ള മനസ്സുകളെ നമ്മൾ കണ്ടില്ല എന്നടിക്കരുത്. അയ്യോ മറന്നു, അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം. ഡൺ. രാജഗിരി എഞ്ചിനീയറിംഗ് കോളേജിലെ ഫൈനൽ ഇയർ സുന്ദരി ഇന്ദുവുമായുള്ള കൂടിക്കാഴ്ച ഈ പൂജ അറേഞ്ച് ചെയ്തു. സ്നേഹപ്പാടം നീയല്ലേ കാണിപ്പൊന്നായി നീ.